കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളയ്ക്കുന്നത് സംബന്ധിച്ച് ധാരാളം അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ പല്ലുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കാറുള്ളത്. എന്നാൽ ചിലയിടങ്ങളിലാകട്ടെ അത് ദുശ്ശകുനമായും കണക്കാക്കപ്പെടുന്നു. സാധാരണയായി കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് പല്ലില്ലാതെയാണ്. കുഞ്ഞ് വളരുന്നതിനോടൊപ്പം അവരുടെ പാൽപ്പല്ലുകളും വളർന്നു തുടങ്ങുന്നു. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഒന്നോ രണ്ടോ പല്ലുകളൊക്കെയുള്ള കുട്ടികൾ ജനിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് 32 പല്ലുകളുമായി ജനിച്ച ഒരു കുഞ്ഞിന്റെ വീഡിയോയാണ്. കുഞ്ഞിന്റെ അമ്മ തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ അസാധാരണമായ വീഡിയോ കണ്ടതോടെ സോഷ്യൽ മീഡിയയിൽ ഇത് പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോ ഇതിനോടകം തന്നെ 3 കോടിയിലേറെ ആളുകളാണ് കണ്ടിരിക്കുന്നത്. നേറ്റൽ ടീത്ത് എന്ന് വിളിക്കുന്ന ഈ അവസ്ഥയെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് താൻ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നാണ് കുട്ടിയുടെ അമ്മ പ്രതികരിച്ചത്. കുട്ടിക്ക് ഒരു തരത്തിലും ഇത് ബുദ്ധിമുട്ടാവില്ലെങ്കിലും അമ്മമാരെ സംബന്ധിച്ച് മുലയൂട്ടലിൽ വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ നേരിടേണ്ടി വരും. കുഞ്ഞ് പാൽ നുണയുമ്പോൾ ഈ പല്ല് നാവിന്റെ അടിഭാഗത്ത് ഉരഞ്ഞ് അവിടെ പുണ്ണ് രൂപപ്പെടാം. ഇതുമൂലം കുഞ്ഞ് മുല കുടിക്കാത്ത അവസ്ഥയുമുണ്ടാകും. അപൂർവമായി മാതാവിന്റെ സ്തനങ്ങളിലും ഇത്തരം പല്ലുകൾ കൊണ്ട് മുറിവുകൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ ഇത്തരം പല്ലുകൾ ബലമില്ലാതെ ആടുന്ന അവസ്ഥയിലും കാണാറുണ്ട്. ഈ അവസരങ്ങളിൽ പല്ലുകൾ തനിയെ ഇളകിപ്പോകാനും ഇത് കുഞ്ഞുങ്ങൾ വിഴുങ്ങാനുമുള്ള സാധ്യതയും കൂടുതലാണ്. ഒരു വ്യക്തിക്ക് ശരാശരി 32 പല്ലുകളാണ് ഉണ്ടാകാറുള്ളത്. അത് ഏകദേശം 21 വയസ്സാവുമ്പോഴേക്കും വികസിച്ചു വരികയും ചെയ്യും. എന്തായാലും സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ട ഈ വീഡിയോയ്ക്ക് നിരവധി പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ അത്ഭുതം പ്രകടിപ്പിക്കുമ്പോൾ മറ്റു ചിലർ കുട്ടിയെ കണ്ടിട്ട് പേടിയാകുന്നു എന്നാണ് പ്രതികരിക്കുന്നത്. എന്തായാലും കുഞ്ഞിപ്പോൾ ആരോഗ്യവാൻ തന്നെയാണെന്നാണ് അമ്മ പറയുന്നത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.